عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. يا ربنا لك الحمد حمدا كثيرا طيبا مباركا على كل حال. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. اللهم صل وبلغ مثل ثواب ما قرأناه من قرآنك العظيم بعد القبول منا هدية مباركة إلى حضرة سيدنا وحبيبنا المصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وإلى حضرات آبائه وإخوانه وأزواجه وأصحابه وسائر الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين وإلى حضرات علمائنا وساداتنا وشيخنا وأستاذنا. اللهم زدهم شرفا على شرفهم وفضلا على فضلهم. اللهم بحقوقهم بحق هذا الشهر العظيم بارك لنا في تعلمنا وتعليمنا وتدريسنا وفي سائر أمورنا بركة تامة كما باركت على عبادك الصالحين. اللهم اجعل جمعنا هذا جمع مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا معنا ولا منا شقيا ولا الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين من الله أما بعد. ആദരണീയരായ സാധാതുക്കൾ, പണ്ഡിത മഹത്തുക്കളെ, മുതഅല്ലിം സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഷെയ്ഖുന വസയ്യിദുന അസയ്യിദ് ഉമർ ഫാറൂഖ് അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർഹുൽ അസീസ് മഹാനവകളുടെ ഒന്നാം ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന വൈവിധ്യമായ പരിപാടികളുടെ വളരെ പ്രധാനമായ ഒരു സെഷനിലാണ് നാം സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്, അഥവാ പണ്ഡിത സംഗമം. ലോകത്ത് പരിശുദ്ധ ഇസ്ലാം ഇൽമിനും ഉലമാഇനും നൽകിയ സ്ഥാനവും മഹത്വവും വളരെ വലുതാണ്. എങ്കിൽ ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ ഉറൂസ് പരിപാടിയോടനുബന്ധിച്ച് ഇത്തരമൊരു സംരംഭം തികച്ചും അവസരോചിതവും അനിവാര്യമാണ് എന്ന് പ്രത്യേകമായി പറയാൻ അറിയിക്കേണ്ടതില്ല. ഈ പരിശുദ്ധമായ പണ്ഡിത സംഘം മഹത്തായ മദ്ഹറിൻ്റെ ഉറൂസ് പരിപാടിയോട് അനുബന്ധിച്ച് തന്നെ നടത്തപ്പെടുമ്പോൾ ഇതിന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുൽ ഉലമ കാസർഗോഡ് ജില്ലാ മുഷാവറയുടെയും സഹകരണത്തോടു കൂടിയാണ് ഇത് സംഘടിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് വളരെ സന്തോഷത്തോടുകൂടെ ഞാൻ അനുസ്മരിക്കുകയാണ്. വന്ദ്യരായ സയ്യിദന നമുക്ക് എല്ലാവർക്കും എല്ലാ നിലക്കും, ആത്മീയമായ നിലക്കും ഭൗതികമായ നിലക്കും നമ്മെ നയിച്ചു കൊണ്ടിരുന്ന ചുരുങ്ങിയ കാലയളവിൽ ഈ മഹത്തായ പ്രസ്ഥാനത്തിന് അജയ്യമായ നേതൃത്വം നൽകി ഈ മഹത്തായ പ്രസ്ഥാനത്തെ നയിച്ച മഹാനരായ സയ്യിദന തങ്ങൾ ഉസ്താദ് അവർകൾ ആ അതിമഹത്തായ അവിടുത്തെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് മാതൃകകൾ പകർത്തുവാനുണ്ട് എന്നുള്ളത് ഏതൊരാൾക്കും ഷെയ്ഖുനായ പരിചയപ്പെട്ട ഏതൊരാൾക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. സംഘണ്ഠാരംഗത്ത്
പ്രസ്ഥാനിക രംഗത്ത് വളരെയധികം ഈ സംഘടനയോടും ഈ പ്രസ്ഥാനത്തിനോടും ഈ ആശയത്തിനോടും അങ്ങേയറ്റത്തെ പ്രതിബദ്ധത പുലർത്തുക മാത്രമല്ല, എന്നെ കൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും, ഈ ഇൽമിനിക്കും ഈ മഹത്തായ പ്രസ്ഥാനത്തിനും ഉലമാനിക്കും പൊതുജനങ്ങൾക്കുമൊക്കെ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് മഹാനവകൾ വളരെയധികം ശ്രദ്ധയോടുകൂടെ ആലോചിച്ചുകൊണ്ട് നമുക്കറിയാം ഈ മഹത്തായ പ്രസ്ഥാനം മദഹർ എന്നുള്ള ഈ മഹത്തായ സ്ഥാപനം അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ വടക്കേ മലബാറിൽ അള്ളാഹു നമുക്ക് കനിഞ്ഞേകിയ ഈ മഹത്തായ പ്രസ്ഥാനം നമുക്ക് ഇവിടെ ഉണ്ടാക്കി തന്നത്, ഈ പ്രസ്ഥാനത്തെ ഇവിടെ വളർത്തി തന്നത്, ഈ പ്രസ്ഥാനത്തെ മുന്നിലേക്ക് ഏൽപ്പിച്ചു തന്നത് മഹാനായ ഷെയ്ഖുന തങ്ങളുടെ മകൾ. അവിടുത്തെ ഏറ്റവും അങ്ങേയറ്റത്തെ ഉത്കടമായ ആഗ്രഹം എന്തായിരുന്നു, ഈ മഹത്തായ പ്രസ്ഥാനത്തിലൂടെ എന്റെ ആഹ്റം വിജയിക്കണമെന്നായിരുന്നു. എന്റെ ആഹ്റം വിജയിക്കണം, ആരോടും അവിടുന്ന് ദേഷ്യമില്ല, ആരോടും പകയില്ല. നമുക്കറിയാം ഷെയ്ഖുന തങ്ങൾ ഉസ്താദിന്റെ ദുആ നാം ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നാം പലപ്പോഴും ദ്വാരക്കാരുണ്ട്, തങ്ങൾ ഉസ്താദിന്റെ ദുആ നമുക്ക് നാം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്താ അല്ലാഹുമ്മ ഗഫർ ലനാ വലി വാലിദീന അങ്ങനെ തുടങ്ങിയിട്ട് വലി മനാനന നമ്മെ സഹായിച്ചവർക്ക് നീ പുറത്തു കൊടുക്ക് എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാറ്. എങ്കിൽ ഷെയ്ഖുന തങ്ങൾ ഉസ്താദിന്റെ പ്രാർത്ഥനയിൽ വലി മന്ദലമന വലി മന്ദലമന ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണമെങ്കിൽ അവിടുത്തെ മനസ്സിന്റെ വിശാലത എത്രമാത്രമാണ് പ്രിയപ്പെട്ടവരെ, നമ്മോട് എന്നോട് ഞങ്ങളോട് അനീതി പ്രവർത്തിച്ച ദുൽമുഖത്തിച്ച അക്രമികൾക്ക് നീ പുറത്തു കൊടുക്ക റബ്ബേ എന്ന് അവിടുന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു മനസ്സിലാക്കണം. ഞാൻ സ്വാഗത പ്രസംഗം നേടുന്നില്ല ഷെയ്ഖുന മണിക്കോത്ത് ഉസ്താദ്, അള്ളാഹു ദീർഘായുസ് മാഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഷെയ്ഖ് ഉസ്താദ് അവകൾ എത്തി ഇൻഷാല്ലാ ഈ മഹത്തായ വേദി നിയന്ത്രിക്കുന്നത് ബഹുമാനപ്പെട്ട ഈ മഹത്തായ വേദി നിയന്ത്രിക്കുന്ന ഷെയ്ഖുന മണിക്കോത്ത് ഉസ്താദ് നമ്മുടെ എല്ലാവരുടെയും ഗുരു ഉര്യരായ ഉസ്താദ് അവർക്ക് അള്ളാഹു ആഫിയത്തും ദീർഘായുസ് നൽകുമാറാവട്ടെ. മഹാനായ ഷെയ്ഖുന തങ്ങൾ ഉസ്താദിന്റെ ആ ജീവിതത്തിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ചെറിയൊരംശമെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ എൻ്റെ പണ്ഡിത സുഹൃത്തുക്കളോട് എൻ്റെ മുത്താലിമ്യങ്ങളോട് എന്നോട് ആദ്യമായും നിങ്ങളോട് ഞാൻ ഉണർത്തിക്കൊണ്ട് എൻ്റെ സ്വാഗത പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നു. ഈ മഹത്തായ വേദിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമുക്കേവർക്കും ഇന്ന് ആത്മീയ രംഗത്ത് ഉന്നതമായ അജയ്യമായ നേതൃത്വമായ ഷെയ്ഖുന വസീദിന അസീദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി, അള്ളാഹു അവിടുത്തേക്ക് ദീർഘായുസ്സും ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ഖലീൽ തങ്ങൾ അവരുകളാണ് ഇൻഷാല്ലാ അല്പസമയത്തിനുള്ള വേദിയിലേക്ക് എത്തിച്ചേരും. മഹാനായ സയ്യിദ് അവർ ഈ മഹത്തായ വേദി ഉദ്ഘാടനം ചെയ്യും. ഈ വേദി നിയന്ത്രിക്കുന്നത് സമസ്ത കേരള ജമിയത്തുൽ ഉലമ കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറിയും ജാമിയ സാദിയ വർക്കിംഗ് സെക്രട്ടറിയും മഹാ നമ്മുടെ എല്ലാം ഗുരുവരിയുമായ ഓമന്യരായ ഷെയ്ഖുന മാണിക്കത്ത് ഉസ്താദ്, അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസ്സും ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മഹത്തായ വേദിയെ ധന്യമാക്കിയ ബഹുമന്യരായ സയ്യിദ് ജലാൽ തങ്ങൾ ഈ മഹത്തായ സംരംഭത്തിൻ്റെ ഈ മഹത്തായ സ്ഥാപനത്തിന്റെ എല്ലാമെല്ലാമായ ജനറൽ സെക്രട്ടറി കൂടിയായ ബഹുമാനപ്പെട്ട ജലാൽ തങ്ങൾ അല്ലാഹു തആല അവിടത്തേക്ക് ദീർഘായുസ് മാഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഈ വേദിയിൽ നമുക്ക് പ്രൗഢമായ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ബഹുവന്ദരായ കോടമ്പുഴ ബാബ ഉസ്താദ് ഷെയ്ഖുന ഉസ്താദ് അവർ എത്തിയിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ഇവിടെ വേദിയിലേക്ക് എത്തും. അല്ലാഹു അവിടത്തേക്ക് ദീർഘായുസ് മാഫിയത്ത് നൽകുമാറാവട്ടെ. ബാബ ഉസ്താദ് അവിടെ സ്റ്റെപ്പ് കയറുമ്പോൾ വളരെ വിഷമിച്ചു, കണ്ടപ്പോൾ തന്നെ കാണുന്നവർക്കൊക്കെ വളരെയധികം വേദനയായി പോയി. നമ്മുടെ ഉസ്താദ്മാരൊക്കെ വളരെയധികം ക്ഷീണിതരാണ്. മഹാനും എൻ്റെ പ്രിയപ്പെട്ട മുത്താലിമ്യങ്ങളോടും
പണ്ഡിത സുഹൃത്തുക്കളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, അവർക്ക് വേണ്ടിയൊക്കെയും നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്. ഇൻഷാല്ല വേദിയിൽ ഒരുപാട് ഉസ്താദുമാരുണ്ട്. ഇൻഷാല്ല അവർക്കൊക്കെ ഞാൻ പ്രത്യേകമായി ഞാൻ സ്വാഗതം മാഷൻ മുഹമ്മദ് ഉസ്താദ്, അതുപോലെ തന്നെ മുസ്ലിം മദി ഉസ്താദ്, കാട്ടിപ്പാറത്ത് അബ്ദുഖാദർ സഖാഫി ഉസ്താദ്, അതുപോലെ തന്നെ മറ്റു ഉസ്താദുമാർ എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും വേണ്ടി ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അവൻ്റെ പൊരുത്തത്തിലാക്കി തരുമാറാവട്ടെ. മഹാനരായ ഷെയ്ഖുന തങ്ങൾ ഉസ്താദിനോടൊപ്പം ഹബീബായ പൊന്നു മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളോടൊപ്പം അല്ലാഹുവിൻ്റെ അവൻ്റെ സ്വർഗീയ ആരാമത്തിൽ നമ്മയും കൂട്ടുകുടുംബാദികളെയും വെണ്ണപ്പെട്ടവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ വേദി നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഷെയ്ഖുന മാണിക് ഉസ്താദിനെ ആദരവോടെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മുടെ വേദിയിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാരും സാദാത്യങ്ങളും ഉണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുസ്സലാം ദാരിമി ഉസ്താദ് കുബണൂർ, ബഹുമാനപ്പെട്ട കന്യാണ ഉസ്താദ് അബ്ദുൽ ഖാദർ സഖാഫി കട്ടിപ്പാറ മുസ്താഖ് തങ്ങൾ, ബാക്കിമാർ സഖാഫി ഷെരീഫ് ബാക്കവി തുടങ്ങിയ, മുഹമ്മദലി മുസ്ലിയാരുന്ന ഉച്ചിയാട് തുടങ്ങിയ പ്രഗത്ഭരായ പണ്ഡിതന്മാർ നമ്മുടെ വേദിയിലുണ്ട്. റഫീഖ് സയദി ബാക്കിമാർ അടക്കമുള്ള പലരുമുണ്ട്. എല്ലാവർക്കും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ മഹത്തായ സംഗമത്തിൻ്റെ, തദരീസ് സംഗമത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഷെയ്ഖുന മാണിക്കോത്ത് ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പല പണ്ഡിതന്മാരും വേക്കലിരിക്കുന്നവർക്കൊന്നും മുമ്പിലേക്ക് വന്നിരുന്നത് മുത്തലിമികളോട് വേക്കലിരുന്ന് എല്ലാവരും മുമ്പിൽ നിങ്ങൾക്കായിട്ട് ഒരുക്കിയ സീറ്റാണ്. ഇത് പണ്ഡിത സംഗമമാണ്. അതുകൊണ്ട് വേക്കലിരിക്കുന്നവരൊക്കെ അതിഥികളായി എത്തിയ എല്ലാവരും വിനീതമായിട്ട് അപേക്ഷിക്കുന്ന നിങ്ങളൊക്കെ മുമ്പിലേക്ക് ഇരിക്കണം. ബഹുമാനപ്പെട്ട അധ്യക്ഷ പ്രസംഗം ബഹുമാനപ്പെട്ട മാണിക്കുട്ടി ഉസ്താദുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, ഉസ്താദുമാരെ, പ്രിയമുള്ള മുത്തഅല്ലിമീങ്ങൾ, ബഹുമാന്യരായ മഹാനായ ഉമർ അൽ ഫാറൂഖ് തങ്ങളുടെ നബറല്ലാഹു മർക്കദഹു ونفعنا بعلومه وقدمته يا رب العالمين.
ഉറൂസ് നേർച്ചയോട് അനുബന്ധിച്ചുകൊണ്ട് സംഘടിപ്പിക്കപ്പെട്ട പണ്ഡിത സദസ്സാണ് ഇവിടെ സമ്മേളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വേദിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്ന മഹാനായ പണ്ഡിതനായ ഗ്രന്ഥരചയിതാവായ ബഹുമാനപ്പെട്ട ബാബ ഉസ്താദ് തവ്വലല്ലാഹു ഉംറഹു വനഫഅന ബിഉലൂമിഹി മഹാനവറുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു സുദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. പണ്ഡിതന്മാരുടെ സ്ഥാനം എന്താണ്? പണ്ഡിതന്മാരെന്ന് പറയുമ്പോൾ നമ്മുടെ ഫീ സമാരിന ഹാദ, ഈ കാലത്ത് ആലിമികൾ എന്ന് അറിയപ്പെടുന്ന പറയപ്പെടുന്ന നമ്മളാകുന്ന ആളുകൾ എന്നേ പറഞ്ഞോളൂ. അലലിത്തലാത്ത് ഒരു ആലിമെന്നുള്ള പദവിയിലേക്ക് നമ്മളാരും എത്തിയിട്ടൊന്നുമില്ല. ആ ഒരു ബോധം എപ്പോഴും നമ്മളിലുണ്ടായിരിക്കണം. നമ്മുടെ ഈ കാലഘട്ടത്തിലുള്ള ഉത്തരവാദിത്വം എന്താണ്? നമ്മുടെ പദവി എന്താണ്? നാം എങ്ങനെയാണ് ഈ ലോകത്തിന് മാതൃകയാവേണ്ടത് തുടങ്ങിയുള്ള കാര്യങ്ങൾ വരാനിരിക്കുന്ന വിഷയത്തിൽ അവതരിപ്പിക്കുന്നതായിരിക്കും ഒരു വലിയ ചുമതല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പരമാർത്ഥമാണ്. ഉലമാവ് ഉമ്മത്തി അംബിയായി ബനി ഇസ്രായേൽ. മൂസ നബി അലൈഹിസ്സലാമിൻ്റെ തൗറാത്ത് കൊണ്ട് ഹുക്മ് ചെയ്യാനും തൗറാത്തിനെ പഠിപ്പിച്ചു കൊടുക്കാനും തൗറാത്തിനെ പ്രബോധനം ചെയ്യാനും മൂസ നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിൽ ഈസ നബി അലൈഹിസ്സലാമിൻ്റെ മുമ്പായി കുറേ പ്രവാചകന്മാരെ അല്ലാഹു തആല അയച്ചിരുന്നു. അവർക്കൊന്നും പ്രത്യേകമായ ഗ്രന്ഥമോ ഏടുകളോ അല്ലാഹു നൽകിയില്ല. يحكم بها النبيون الذين اسلموا للذين هادوا അതായിരുന്നു അവരുടെ ഉത്തരവാദിത്വം. النبيون الذين اسلموا തൗറാത്തിനെ ഹുക്മ് ചെയ്യാനും തൗറാത്തിനെ പഠിപ്പിച്ചു കൊടുക്കാനും തൗറാത്തിലേക്ക് ആളുകളെ ക്ഷണിക്കാനൊക്കെ കുറേ അമ്പിയായിനെ അല്ലാഹു തആല അയച്ചു. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ നുബുവത്തും ശരീഅത്തും ഒക്കെ ഒരു പ്രത്യേക കാലഘട്ടത്തിലേക്കും പ്രത്യേക ജനസമൂഹത്തിനും ജനവിഭാഗത്തിനും ഒരു പരിമിതമായ പ്രദേശത്തിന് മാത്രമുള്ളതായിരുന്നു, സാർവത്രികമല്ല. എന്നാൽ ഒരു പ്രത്യേക കാലഘട്ടത്തിലേക്ക് മാത്രമുള്ള തൗറാത്ത് ഹുക്മ് ചെയ്യാൻ വേണ്ടി എത്രയോ പ്രവാചകന്മാരെ അല്ലാഹു തആല നിയോഗിച്ചപ്പോൾ സാർവത്രികമായ ഒമാ അർസല്ലാക്കെല്ലാ കാഫത്തുലിന്നാസി ബഷീറും നദീറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ് നബുവത്തിൻ്റെ ഇസാലത്തൊക്കെ നമ്മൾ എപ്പോഴും പഠിച്ചതാണ്, സാർവത്രികമാണ്. ഖിയാമനാളി വരെയുള്ള എല്ലാ കാലഘട്ടത്തിനും എല്ലാ ജനങ്ങൾക്കും എല്ലാ ജനവിഭാഗത്തിനും അല്ലാഹു തആല നൽകിയത്. അപ്പോൾ അവിടെ ഒരു യുക്തി നമുക്ക് ഈ തൗറാത്തിനെ ഹുക്മ് ചെയ്യാൻ വേണ്ടി അമ്പിയാക്കന്മാരയച്ചപ്പോൾ തൗറാത്ത് കൊണ്ട് വിധിക്കാനും പഠിപ്പിക്കാനും പഠിപ്പിക്കാൻ അതിലേക്ക് ആളുകളെ ക്ഷണിക്കാനും പ്രബോധനം ചെയ്യാനൊക്കെ അമ്പിയാക്കന്മാരയച്ചപ്പോൾ ഈ സാർവത്രികമായ പരിശുദ്ധ ഖുർആനെ ഹുക്മ് ചെയ്യാൻ വേണ്ടി ഖുർആനിലേക്ക് ആളുകളെ വിളിക്കാൻ വേണ്ടി എന്തുകൊണ്ട് അല്ലാഹുവിൽ അമ്പിയാക്കന്മാരയച്ചില്ല എന്നുള്ള ചോദ്യം സ്വാഭാവികമായി നമ്മൾ മനസ്സിൽ വരും. അതിലെന്തോ ഒരു യുക്തി കുറവില്ല അതിൽ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉലമാ ഉമ്മത്തി കാമ്പിയായി ബനീ ഇസ്രായീൽ ആ ചുമതല എൻ്റെ ഉമ്മത്തിൻ്റെ ഉലമാ എന്നാണ് അല്ലാഹു തആല ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പദവിയാണ് നമുക്കുള്ളത്. നമ്മളെപ്പോഴും പ്രസംഗിക്കുന്നതും കേൾക്കുന്നതൊക്കെ തന്നെ ഈ ഒരു ബോധം നമ്മളെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അശദ്ദുന്നാസി ബലാൻ, ഏറ്റവും കൂടുതൽ വിപത്തുകളും ബുദ്ധിമുട്ടുകളും ഇടങ്ങിയറുകളൊക്കെ തരണം ചെയ്തുകൊണ്ട് ജീവിച്ചവർ മഹാന്മാരായിരിക്കുന്ന അമ്പിയാക്കന്മാരാണ്. 124,000 അല്ലെങ്കിൽ 224,000 അതിലേറെയോ അതിൽ കുറച്ചോ ഒരുപാട് അമ്പിയാക്കന്മാരെ
ഈ ലോകത്ത് ദീൻ ഇസ്ലാമിനെ പഠിപ്പിക്കാൻ വേണ്ടി അല്ലാഹു തആല അയച്ചു. അവരൊക്കെ വലിയ വലിയ വിപത്തുകളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും വിഷമങ്ങളൊക്കെ ആ കാലഘട്ടത്തിലുള്ള ജനങ്ങളിൽ നിന്ന് അതൊക്കെ ഏറ്റുവാങ്ങി തരണം ചെയ്തുകൊണ്ട് അല്ലാഹു തആല പൊരുത്തപ്പെട്ട ദീനിൻ്റെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു. അപ്പോൾ നമ്മളും ആ ഒരു ബോധം അവരുടെ പരമ്പരയിലാണ്, അവരുടെ ഉത്തരവാദിത്തമാണ് അള്ളാഹു നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ പഠിക്കുമ്പോൾ ആ ഒരു ബോധം നമ്മളിലുമുണ്ട്. എന്ത് വിഷമങ്ങളുണ്ടായാലും എന്ത് ബുദ്ധിമുട്ടുകൾ നേരിട്ടാലും അതൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മുടെ കഴിവിൻ്റെ പരമാവധി പരിമിതമായ കഴിവ് ആ കഴിവ് വെച്ചുകൊണ്ട് നമ്മൾ ദീനിനെ പ്രബോധനം ചെയ്യുക എന്നുള്ളത്, ദീനിനെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. ബഹുമാനപ്പെട്ട സയ്യിദന ഉമർ അൽ ഫാറൂഖ് തങ്ങൾ നിർവഹിച്ചതും അതായിരുന്നു. ഇവിടെ ഒരു മുദരിസായി വന്നു പൊസോട്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കുറേ കാലം ഒരുപാട് പുത്തലിമികളെ വാർത്തെടുത്ത്, പണ്ഡിതന്മാരെ വാർത്തെടുത്ത് റിസർവ് കൂടി ചിന്നി പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പൊസോട്ട് നിന്ന് ഒഴിവായി. അവിടുത്തെ പ്രവർത്തന ബാഹുല്യം കൊണ്ടോ മറ്റോ എന്തോ ആവട്ടെ ഒഴിവായി. അപ്പോഴും പറഞ്ഞത് എനിക്കൊരു ദർസ് വേണം എന്നുള്ളതാണ്. അതിൽ കൂടുതലായി നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ശിലയിടുന്ന ഒന്നാമത്തെ പരിപാടിയിൽ മഹാനായ നബി അല്ലാഹു ബർക്ക എം ഉസ്താദിൻ്റെ കൂടെ ഞാനും വന്നിരുന്നു. അന്ന് ആ സദസ്സിൽ തങ്ങൾ അവതരിപ്പിച്ച വിഷയം അതാണ്. അന്ന് ഈ കാണുന്ന സ്ഥാപനങ്ങളൊന്നുമില്ല, ഇത്രയും സ്ഥലവും ഇല്ല. എന്തുമാത്രം സ്ഥലം വാങ്ങാൻ ഉദ്ദേശിച്ചതേ ഉള്ളൂ. ആ സമയത്ത് എനിക്കൊരു ദർസ് വേണം, അത് എൻ്റെ ബാപ്പാൻ്റെ പൊരുത്താണ്, എൻ്റെ ബാപ്പാൻ്റെ തൃപ്തി അതായിരിക്കും. അത്രയും തങ്ങൾ പറഞ്ഞു. എന്തിനായി ദർസ്? ദർസ് എന്തിനാണ്? ദർസ് മുത്തഅല്ലിമീങ്ങളെ പണ്ഡിതന്മാരുണ്ടാക്കും. പണ്ഡിതന്മാരെന്തിന്? നേരത്തെ നിങ്ങൾ കേട്ട ആ അമ്പിയായിൻ്റെ ദൗത്യം ഈ ലോകത്ത് നിർവഹിക്കാൻ വേണ്ടി പണ്ഡിതന്മാരെ വാർത്തെടുക്കുക. ഇതാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ ഉദ്ദേശിച്ചതും പ്രവർത്തി പദത്തിൽ കൊണ്ടുവന്നതും. ഇനി ഇത് ഏറ്റെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങളുടെ ലക്ഷ്യം എന്തായിരുന്നു അതിലേക്ക് എത്തിക്കുക എന്നുള്ളത് അത് നമ്മുടെ ചുമതലയാണ്. തങ്ങളുടെ ജീവിതത്തെ പറ്റി നമുക്കറിയാം. കുറേ ആളുകൾ ചോദിക്കുന്നവരും അപ്പോൾ ഈ ഉറൂസ് അത് ആർക്കാണ് ഉറൂസ് ഉണ്ടാക്കുക? ശത്രുക്കൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. വഅളവ് കറാമാത്തിൽ ഔലിയായ ലിസ്തിഖാമ, ഔലിയായിൽ ഒരുപാട് കറാമത്ത്, ഔലിയാകത്ത് കറാമത്തുണ്ട്. എന്ത് കറാമത്താണ് കാണിച്ചത്? ഇതെൻ്റെ വലിയ ഈ സ്ഥാപനം ഒരു വലിയ കറാമത്താണ്. ബഹുമാനപ്പെട്ട തങ്ങളുടെ ഏറ്റവും വലിയ ഒരു വലിയ കറാമത്ത് ഈ സ്ഥാപനം ഈ നിലയ്ക്കിവിടെ ഒരു ഹ്രസ്വ കാലയളവിൽ, വളരെ ചുരുങ്ങിയൊരു കാലയളവിൽ വളർന്നു വന്നു എന്നുള്ളത് തന്നെ ഇത് വലിയൊരു കറാമത്തായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ പുറമെ ഒരു ഇസ്തിഖാമത്തിൻ്റെ ജീവിതമാണ് ബഹുമാനപ്പെട്ട തങ്ങൾ നമ്മളെ മുമ്പിൽ നിർവഹിച്ചു. നമുക്കറിയുന്നിടത്തോളം വളർന്നു കറാമത്തിൽ ഔലിയായ ഇസ്തിഖാമ, ഇവിടെ വള്ളവത്തിനുമ്പോൾ നടന്നവരുണ്ട്, ഹാവിയിൽ കൂടി പറന്നവരുണ്ട്, അങ്ങനെ പലതും കാണിച്ചു കൊടുത്തവരുണ്ട്. പക്ഷേ ഒരു ഔലിയായി അള്ളാഹു നൽകുന്ന വിനായത്തിലുള്ള ആളുകൾക്ക് അള്ളാഹു നൽകുന്ന കറാമത്തുകളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്തിഖാമ, അത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഇല്ലാത്ത കറാമത്താണ്. മറ്റതിനെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ഒരാളിപ്പോൾ ഒരു വള്ളത്തിനുള്ള നടന്നാൽ ആ കറാമത്ത് കൊണ്ട് തന്നെ നമ്മൾ മറ്റാൾക്ക് അടക്കുന്നവരുണ്ട്, ഹാവിയിൽ കൂടി പറക്കുന്നവരുണ്ട്. പക്ഷെ ഇസ്തിഖാമത്തിന് ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പണ്ഡിത സഹസായത് എന്താണ് ഇസ്തിഖാമത്ത് എന്ന് വിവരിച്ച് തരേണ്ടതില്ല. അത് വിവരിക്കുക എൻ്റെ ഒരു പെട്ടിത്തരായിരിക്കും ഞാൻ അധികം പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു ഇസ്തിഖാമത്തുള്ള ജീവിതമാണ് ബഹുമാനപ്പെട്ട തങ്ങൾ നമുക്ക് കാണിച്ചു തന്നത്. അതിന് ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസകളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാ? ഖുർആനാണ്. അതിന് ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല ഖുർആനിൽ. ഇത് രണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ഇല്ലാത്ത സാധനമാണ്. അതിന് ഒരു നക്കൽ നിർമ്മിക്കാൻ സാധ്യമല്ല, അത് സാധിച്ചിട്ടും ഇല്ല. അതുകൊണ്ട് തന്നെ അമ്പിയായിൻ്റെ കറാമത്തുകളിൽ വെച്ച് ഏറ്റവും അഴവമ് വിശുദ്ധ ഖുർആനാകുമ്പോൾ അമ്പിയായിൻ്റെ മുഅ്ജിസകളിൽ വെച്ച് ഏറ്റവും അഴവമായ മുഅ്ജിസത്തെ വിശുദ്ധ ഖുർആനാകുമ്പോൾ ഔലിയായിൻ്റെ കറാമത്തുകളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കറാമത്ത് മുസ്തഖീമായ ഇസ്തിഖാമത്തോട് കൂടെ ജീവിതം നയിക്കുക എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട തങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതേ കണ്ടിട്ടുള്ളൂ. ഒരു കറാഹത്ത് പോലും അനുഭവം, കുറേ
അവസരങ്ങളിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്തവരും സഞ്ചരിച്ചും കൂടിയ അനുഭവം നമുക്കുണ്ടല്ലോ. ഒരു കറാമത്ത്, ഒരു കറാഹത്ത് പോലും മനഃപൂർവ്വം ചെയ്തതായിട്ട് നമുക്ക് എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അവരിൽ നിന്നാണ് നമ്മൾ മാതൃക ഉൾക്കൊള്ളേണ്ടത്. ഈ ഉറൂസിൻ്റെയൊക്കെ ലക്ഷ്യം അതാണ്. അവരുടെ ജീവിതം, ആ വിശുദ്ധമായിരിക്കുന്ന ജീവിതം എങ്ങനെയായിരുന്നു എന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു, അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഒരു പരിധിവരെ പൂർണ്ണമായിട്ടും സാധിച്ചില്ല, അവരെ പോലെ ജീവിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിലും ആ ഒരാഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാവുകയും ഒരു പരിധിവരെ നമുക്ക് കഴിയുന്നത്ര കഴിവിൻ്റെ പരമാവധി അവർ നമുക്ക് കാണിച്ചു തന്ന സാമൂഹിക ജീവിതത്തിലും സാമ്പത്തിക രംഗത്തും സംഘടനാ രംഗത്തും സ്ഥാപന രംഗത്തൊക്കെ അവർ കാണിച്ചു തന്നൊരു മാതൃകയുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തിക രംഗം, അത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. ഈ കാലഘട്ടത്തിൽ വളരെയേറെ മോശപ്പെട്ട ഒരു വിഷയം അതാണ്. സമ്പത്ത് എങ്ങനെ ഉണ്ടാക്കണം, അതെങ്ങനെ ചെലവഴിക്കണം എന്നുള്ളതിൽ യാതൊരു ഒരു തത്വദൃഷ്ടി പുലർത്താത്ത വലിയ ഒരു വിഭാഗത്തെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതേ അവസരത്തിൽ ഇസ്ലാമിൽ അതിന് വലിയ കർശനമായിരിക്കുന്ന നിയമങ്ങളുണ്ട്. ഇനി സ്ഥാപനങ്ങൾ തന്നെ, സ്ഥാപനങ്ങൾ നടത്താനും വേണ്ടി തന്നെയായിരുന്നാലും സാമ്പത്തിക ശേഖരണം അള്ളാഹു തആല അനുവദിച്ച മാർഗത്തിൽ കൂടി ആകാവോ. അതിന് കുറേയേറെ നിബന്ധനകളൊക്കെ ഉണ്ട്. അത് ചെലവഴിക്കുന്നിടത്തും കുറേയേറെ. അപ്പം ആ രംഗത്തൊക്കെ വളരെ നമ്മൾ വളരെ ഒരു കർക്കശമായ, ഒരു കർശനമായിരിക്കുന്ന നിലപാട് തന്നെ സ്വീകരിക്കണം. ബഹുമാനപ്പെട്ട തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് ആ വിഷയത്തിലൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി, സ്ഥാപനം ഉണ്ടാക്കിയെങ്കിലും ഉണ്ടായെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി ബഹുമാനപ്പെട്ട തങ്ങൾ ധനശേഖരണമൊക്കെ നടത്തിയത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ബഹുമാനപ്പെട്ട തങ്ങളുടെ ഉറൂസിനോട് അനുബന്ധിച്ചുകൊണ്ട് ആ വിഷയങ്ങളൊക്കെ കേട്ടും പഠിച്ചും നമ്മളെ ജീവിതത്തിൽ പകർത്താനുള്ളൊരു ശ്രമം നമ്മൾ നടത്തണം. ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് തങ്ങളുടെ സഹോദരൻ ഹൈൽ ബുഖാരി തങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ പ്രസംഗം, എൻ്റെ സംസാരം അവസാനിപ്പിച്ചതായി നിങ്ങളെ അറിയിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല, അല്ലാഹു തആല പൊരുത്തപ്പെട്ട ആളുകളെ സ്നേഹിച്ചുകൊണ്ട് അവരെ പിന്തുടർന്നുകൊണ്ട് അവരോടൊപ്പം സ്വർഗത്തിൽ ജീവിക്കുവാനുള്ള തൗഫീഖ് നമുക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു നൽകുമാറാകട്ടെ എന്നീ അവസരത്തിൽ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇൻഷാല്ലാ ക്ലാസ്സിലേക്ക് നേരെ കടക്കുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിൻ്റെ ഉറൂസിനോടനുബന്ധിച്ച് വ്യത്യസ്ത വിവിധങ്ങളായ സെഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനാണ് പണ്ഡിത സംഗമം. തങ്ങൾ ഉസ്താദിൻ്റെ ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട ഖലീൽ ബുഖാരി തങ്ങളടക്കമുള്ള ആ സയ്യിദന്മാരുടെ പരമ്പര പരിശോധിച്ചാൽ ഒരു പ്രത്യേകത കാണാം. സയ്യിദന്മാരും ആലിമീങ്ങളും മാത്രമാണ് അവിടുത്തെ ഉപ്പ മുതൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ എണ്ണിയാൽ സയ്യിദന്മാർ ധാരാളമുണ്ട്. അവരെ പരമ്പര വെറും സയ്യിദ് മാത്രമായവരായിരിക്കാം. എന്നാൽ തങ്ങൾ ഉസ്താദിൻ്റെ പരമ്പര അങ്ങനെയല്ല. സയ്യിദുമാണ്, ആലിമുമാണ്, രണ്ടും മഹത്വങ്ങളും സംഗമിച്ച വലിയൊരു ശൃംഖലയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ളത്. അതുകൊണ്ട് തന്നെ തങ്ങൾ ഉസ്താദ് ഏറ്റവും പ്രാമുഖ്യത്തോടുകൂടെ കാണുന്നൊരു വിഷയമാണ് ദറസ്. ഈ മൽഹറിൽ ആദ്യം തുടക്കം കുറിച്ചത് ദറസാണ്. അതിൻ്റെ ശേഷമാണ് ഈ കാണുന്ന വിപുലമായ പദ്ധതികളൊക്കെ പിന്നീട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഉസ്താദിന് വലിയ ഇഷ്ടമുള്ളൊരു സംഗതിയാണ് പണ്ഡിത സംഗമം. അതിന് ക്ലാസ് എടുക്കുന്നത് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന മുസന്നിഫ് എന്ന് നമുക്ക് പറയാം. ഈ ഇരിക്കുന്നവർ ഖത്തീബുമാരുണ്ട്, പണ്ട് മുദരിസന്മാരുണ്ട്, മുഅല്ലിമീങ്ങളുണ്ട്, വിവിധ മഹല്ലത്തുകളെ നയിക്കുന്നവരുണ്ട്. ഒറ്റ ലേബിളിൽ പറഞ്ഞാൽ പണ്ഡിതന്മാർ. ബഹുമാനപ്പെട്ട ബാബ ഉസ്താദ് രചിച്ച ഒരു കിതാബെങ്കിലും ദർസ് നടത്താത്തവർ ഇവിടെ ഉണ്ടാവില്ല, പഠിക്കാത്തവരുണ്ടാവില്ല, ഓതാത്തവരുണ്ടാവില്ല. മദ്രസയിൽ പഠിപ്പിക്കുന്ന മുഅല്ലിമീങ്ങൾ പോലും, അവിടെ പഠിക്കുന്ന കുട്ടികൾ പോലും ബാബ ഉസ്താദിൻ്റെ കിതാബ്
നോക്കാത്തവരുണ്ടാവില്ല. നമുക്ക് അൽഹംദുലില്ലാ നമ്മളെ ഖുലാസ അടക്കം സയ്യിദുൽ ബഷർ അടക്കമുള്ള ഗ്രന്ഥങ്ങൾ നമുക്കറിയാം. സമയം ഞാൻ കവർന്നെടുക്കുന്നില്ല. അൽഹംദുലില്ലാ സമസ്ത കേന്ദ്ര മുഷാവറും കൂടിയായ ബഹുമാനപ്പെട്ട ദാറുൽ മഅരിഫിന്റെ ശില്പിയും അതിന്റെ എല്ലാമെല്ലാമായ ബഹുമാനപ്പെട്ട ബാവുസ്താദ്, തങ്ങൾ ഉസ്താദുമായി മറ്റൊരു കണക്ഷനും കൂടിയുണ്ട്. ബഹുമാനപ്പെട്ട ഖലീൽ ബുഖാരി തങ്ങളടക്കമുള്ള അവരുടെ ഉസ്താദായ ബഹുമാനപ്പെട്ട ബിരാങ്കോ ഉസ്താദ് നവറല്ലാഹു മർഖദ, അവിടുത്തെ ദർസിൽ പഠിക്കുമ്പോൾ തങ്ങൾ ഉസ്താദിന് കിതാബ് ഓതി കൊടുത്ത ഒരു ഉസ്താദും കൂടിയാണ് ബഹുമാനപ്പെട്ട ബാബ ഉസ്താദ്. അതുകൊണ്ട് ഈ പണ്ഡിത സംഗമത്തിൽ ഏറ്റവും അർഹതയുണ്ട് എന്ന് സാന്ദ്രമായി ഓർമ്മപ്പെടുത്തി സമയം കവർന്നെടുക്കാതെ ആദരപൂർവ്വം ബഹുമാനപ്പെട്ട ഉസ്താദവറുകളെ, വളരെ ക്ഷീണമുണ്ട്, ചെറിയ അസുഖമുണ്ട്, അതുകൊണ്ട് ഇരുന്നാണ് ക്ലാസ് എടുക്കാൻ കഴിയുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. രാവിലെ സുബഹിക്ക് മുമ്പുള്ള ട്രെയിനിൽ പുറപ്പെട്ട് അൽഹംദുലില്ലാഹ് ഈ എളിയ ക്ഷണം സ്വീകരിച്ച് എത്തിയ ബഹുമാനപ്പെട്ട ഉസ്താദവറുകൾക്ക് മലഹറിന്റെ എല്ലാവിധ സന്തോഷങ്ങളും അറിയിച്ച് ഇൻഷാല്ലാഹ് അതിനുശേഷം ബഹുമാനപ്പെട്ട ഖലീൽ ബുഖാരി തങ്ങൾ ഉസ്താദ് നമ്മൾ അഭിമുഖീകരിക്കും. ആദരപൂർവം ഉസ്താദിനെ ക്ലാസ്സിന് വേണ്ടി ക്ഷണിച്ച് ബഹുമാനപ്പെട്ട ആദൂർ അഷ്റഫ് സയ്യിദ് അവറുകൾ നമ്മുടെ വേദിയിലേക്ക് എത്തുന്നുണ്ട്. അള്ളാഹു എല്ലാ സയ്യിദന്മാർക്കും ആലിമീങ്ങൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാല്ലാ വളരെ ഗഹനമായ ഒരു വിഷയം, ഒരു പ്രധാനത്തോടുള്ള പണ്ഡിത ധർമ്മം എന്ന വിഷയം ഇൻഷാല്ലാ ഒരു ഒന്നര മണിക്കൂറുള്ള ചർച്ചയാണ്, ഗഹനമായ ക്ലാസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിദില്ലാഹ്. പ്രിയപ്പെട്ട സദാത്തുക്കൾ, ഉലമാക്കൾ, താലിം സഹോദരങ്ങൾ, ഞാൻ ഇന്നലെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയ പോലെ ഇന്ന് ഉലമാ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നത് നമുക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും വലിയ നേതൃത്വം, കേരളത്തിൽ ഇത്രമാത്രം ഗ്രന്ഥങ്ങൾ മുത്താല ചെയ്യുകയും തസ്നീഫ് നടത്തുകയും അത് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമായി വിദേശ രാജ്യങ്ങളിൽ അറബി ഭാഷയിൽ തന്നെ വളരെ ബൃഹത്തായ നിരവധി നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചു എന്ന് മാത്രമല്ല, കേരളത്തിലെ LKG തൊട്ട് PG തലങ്ങളിൽ വരെ കുട്ടികൾ മുത്താലിമീങ്ങൾ ആശ്രയിക്കുന്ന ഗ്രന്ഥങ്ങൾ അൽ ഖിലാഫത്തുർ റാഷിദ, അൽ ഖിലാഫത്തുൽ ഉമവിയ, താരിഖുൽ ആലമിൽ അറബി, സയ്യിദുൽ ബഷർ, അബുൽ ബഷർ തുടങ്ങി, തൈസിറുൽ ജലാലൈനി, ലിമാദ, ഇങ്ങനെ തുടങ്ങിയ ഒട്ടനവധി ഒട്ടനവധി ഗ്രന്ഥങ്ങൾ, ഓരോന്നും വലിയ വലിയ ആയമുള്ള മഹാസമുദ്രങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ, വലിയ വലിയ പഴങ്ങൾ, മുത്തുകൾ ഉൾക്കൊള്ളുന്നത്. ഹവറമൗത്ത്, തെരീം, ഇതാണല്ലോ എല്ലാ ഉലമാഇന്റെയും കേന്ദ്രമായി ലോകം കാണുന്നത്. അവിടെ ഞങ്ങൾ ചെന്ന സമയത്ത് പ്രിയപ്പെട്ട ബാവുസ്താദിന്റെ കിതാബ് അവിടെ ദറസ് നടത്തപ്പെടുന്നു എന്നത് അൽഹംദുലില്ലാഹ് വല്ലാത്ത സന്തോഷം തോന്നിയതാണ്. ഞാൻ ഇന്ന് ഇൻഷാല്ലാ ബാവുസ്താദിന്റെ ശേഷം സമയമുണ്ടെങ്കിൽ സംസാരിക്കാം. ഞാൻ ഇന്ന് ഫുള്ള് ഇവിടെ തന്നെ ഉണ്ടാകും. ബാവുസ്താദിന്റെ
ഈ പ്രായത്തിലും ക്ഷീണവും ഒക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. സത്യത്തിൽ ബാവുസ്താദിൻ്റെ ഒരു സെക്കൻഡ് എന്നാൽ അത് മാസങ്ങളുടെ വർഷങ്ങളുടെ വിലയുള്ളതാണ്. ചെറുപ്പകാലം തൊട്ടേ ഞങ്ങൾ ബാവുസ്താദിനെ ഞങ്ങളൊക്കെ കുട്ടിക്കാലം തൊട്ടേ അറിയാവുന്നതാണ്. ഒരു സെക്കൻഡ് പോലും ഒഴിവാക്കാതെ അത് തല്ലുമു തലീമിൽ ശുഗലായി എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്. മാത്രമല്ല അത് ഇഖ്ലാസോടുകൂടെയായി എന്നതുകൊണ്ട് ബാവുസ്താദിനെ ഇരുത്തി പറയുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കിയിട്ടാണ് കഴിഞ്ഞ വർഷം മഅ്ദിലിൽ ഉത്തവൽ വിദ്യാർത്ഥികൾക്ക് ഒരു കിതാബ് മുഴുവൻ ഓതിക്കൊടുത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു സന്തോഷത്തിൽ ചെറിയൊരു ഹദിയ എന്ന് പറഞ്ഞപ്പനോട് പറഞ്ഞ വാക്ക് അങ്ങ് കീശങ്ക പിടിച്ചു വെച്ചിട്ട് എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഇന്ന് വരെ ഞാൻ ദറസ് തദ്രീസ് മേഖലയിൽ ഒരു രൂപ ഞാൻ വാങ്ങിയിട്ടില്ല. അത് വാങ്ങൂല എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. അത് ചെറുപ്പത്തിലെ എൻ്റെ തീരുമാനമാണ്. അതിന് മരണം വരെ ഞാൻ വാങ്ങുകയുമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഈ മേഖലയിൽ ഇന്ന് ബാവുസ്താദ് എഴുതിയ കിതാബുകൾക്ക് വെറും റോയൽറ്റി മാത്രം മാറ്റുകയാണെങ്കിൽ കോടികൾ ബാവുസ്താദിന് സമ്പാദിക്കാമായിരുന്നു. പക്ഷേ ഒരു രൂപ പോലും. മാത്രമല്ല ആ കിതാബുകളൊക്കെ പലവരും സ്പോൺസർ ചെയ്ത് അത് പതിനായിരങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കെപ്പോഴും ദാറുൽ മാരിഫ് പോയി ബാവുസ്താദിനെ കൂടാ. ഈ പ്രദേശത്തുകാർക്ക് എപ്പോഴും സാധിച്ചുകൊള്ളതില്ല. പോകുമ്പോഴൊക്കെ നിങ്ങൾ കോഴിക്കോട് എത്തുമ്പോൾ കോഴിക്കോട് നിന്ന് ഒരു 10 കിലോമീറ്ററേ ഉള്ളൂ കോടമ്പുഴ ദാറുൽ മാരിഫിലേക്ക്. അവിടത്തേക്ക് എത്താൻ ശ്രമിക്കുക. അവിടെ കുട്ടികളെ ചേർക്കാൻ അവിടെ നിന്ന് പരമാവധി കിതാബുകൾ പള്ളികളിൽ ദറസ് നടത്താനും മറ്റുമൊക്കെ. ഞാനിപ്പോൾ തവണ വലിയനാക്ക് പോകുന്ന സമയത്ത് മുത്തവല് വിദ്യാർത്ഥികളോട് സെയ്ദ് ബഷർ ദറസ് നടത്തി ഈ വെക്കേഷൻ ടൈം അത് നന്നായി മുത്താലയ്യാൻ ഏൽപ്പിച്ച് ഇനി അവിടെ ചെന്നാൽ ഉടനെ സെയ്ദ് ബഷറിൻ്റെ പരീക്ഷ നടത്തി. അങ്ങനെ ഏത് വലിയവനും ചെറിയവനും വായിക്കേണ്ടതും ഓതേണ്ടതുമായ കിതാബാണ് എല്ലാ കിതാബുകളും. അപ്പൊ അത് നമ്മളൊക്കെ കിതാബ് മുത്താല ചെയ്യും രാജ്യമാക്കുക എന്ന് മാത്രം പറഞ്ഞു ബാവസ്ഥാന ബഹുമാന പുരസ്സരം ക്ഷണിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.